മമ്മൂട്ടിയുടെ കണ്ണൂർ സ്കാഡ് പൂനെയിൽ മമ്മൂട്ടിയെ നായകനാക്കി യുവ ഛായാഗ്രാഹകൻ റോബി വർഗീസ് രാജ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന കണ്ണൂർ സ്കാഡ് എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ഇന്ന് പൂനെയിൽ പുനരാരംഭിക്കും. മമ്മൂട്ടി ആദ്യ ദിവസം തന്നെ ജോയിൻ ചെയ്യും. എറണാകുളത്തായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ. ഹിന്ദിയിൽ നിന്നുള്ള താരങ്ങളും ഈ ഷെഡ്യൂളിന്റെ ഭാഗമാകും. മമ്മൂട്ടി പോലീസ് ഉദ്യോഗസ്ഥനായി എത്തുന്ന ചിത്രത്തിൽ വിജയരാഘവൻ, റോണി ഡേവിഡ്, ശബരീഷ് വർമ്മ, അസീസ് നെടുമങ്ങാട്, ദീപക് പറമ്പോൾ തുടങ്ങിയവരാണ് മറ്റ് താരങ്ങൾ. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കാതൽ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രമാണ്. കഥ മുഹമ്മദ് ഷാഫി. മമ്മൂട്ടിയുടെ പുതിയ നിയമത്തിലൂടെയാണ് റോബി സ്വതന്ത്ര ഛായാഗ്രാഹകനാകുന്നത്. മമ്മൂട്ടി ചിത്രത്തിലൂടെ തന്നെ സംവിധായകന്റെ കുപ്പായം അണിയുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. റോബിയുടെ മൂത്ത സഹോദരനും നടനുമായ റോണി ഡേവിഡും മുഹമ്മദ് ഷാഫിയും ചേർന്നാണ് രചന. മുഹമ്മദ് റാഹിൽ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീതം സുഷിൻ ശ്യാമും എഡിറ്റർ പ്രവീൺ പ്രഭാകറുമാണ്. വിതരണം വേഫെയർ ഫിലിംസ്.